മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ഓതുമ്പോൾ ബോധം കെട്ടി വീഴുമായിരുന്നു. മൂന്നോ നാലോ തവണ ബോധം കെട്ടി വീഴും, എന്നിട്ട് ആ ഹദീസ് പൂർത്തിയാക്കാൻ വെച്ചുള്ളൂ. ബോധം കെട്ടി വീഴുന്നു. നമ്മൾ ഈ ഹദീസ് പറയുന്നു, പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ അങ്ങനെ ഒരു ഇഗ്മാ ബോധം കെട്ടി വീഴുന്ന അവസ്ഥ വരുന്നുണ്ടോ? قال رسول الله صلى الله عليه وسلم أول من تسعر بهم النار يوم القيامة ثلاث മൂന്ന് വിഭാഗം ആളുകൾക്കാണ് നാളെ അല്ലാഹുവിന്റെ നരകം പിടികൂടുന്നത്. ആദ്യമായി നരകത്തിലേക്ക് എറിയപ്പെടുന്നത് എന്റെ ഉമ്മത്തിൽ നിന്ന് മൂന്ന് പേരാണ്. അതങ്ങ് പറയുമ്പോഴേക്കും സ്വഹാബിയായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ബോധം കെട്ടി വീഴും. പൂർത്തിയാക്കാൻ പറ്റൂല. ആരാണ് ആ മൂന്ന് പേർ? പിന്നെ ബോധം തെളിയണം, വെള്ളം കുടയണം. എഴുന്നേറ്റിട്ട് പറയും, ഖാല റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂല് ഞങ്ങൾക്കെന്ന് പഠിപ്പിച്ചു തന്നിരുന്നു എന്ന്. ഹബീബിന്റെ വഫാത്തിന് ശേഷം മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ, അവരുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. പൂച്ചയെ നല്ല ഇഷ്ടമായിരുന്നു, ചെറിയൊരു പൂച്ചയെ കളിപ്പിക്കുമായിരുന്നു. അങ്ങനെ ലഭിട്ട് കൊടുത്ത പേരാണ് അബൂഹുറൈറ, പൂച്ചയുടെ ആള് എന്നർത്ഥമുള്ള സ്വന്തം പേര് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. ബോധം തെളിഞ്ഞ് മൂന്ന് പേർക്കാണ് നാളെ ആദ്യമായി നരക ശിക്ഷ ഏൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും യുഗമാ അലൈ ബോധം കെട്ടു വീണു. നാലാമത്തെ തവണ ബോധം തെളിഞ്ഞപ്പോ മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാരിഉൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പഠിച്ച ആളുകൾ, അത് ഖുർആനിന്റെ ഹിഫ്ളാവാം, ഖുർആന്റെ തഫ്സീർ പഠിച്ചതാവാം, ഇൽമു പഠിച്ചതാവാം, ആലിമീങ്ങള് വാഴുദീങ്ങള് പ്രഭാഷണം നടത്തുന്നവര്, പണ്ഡിതന്മാര് ദർസ് നടത്തുന്നവര്, ഖുർആൻ ഹിഫ്ളാക്കിയവര്, മനഃപ്പാഠമാക്കിയവര് ആദ്യമായി നരകം പിടികൂടുന്നത് ഖാരിഉൽ ഖുർആൻ, ഖുർആൻ പഠിച്ച ആളുകൾക്കാണ്. പിന്നെ പറഞ്ഞു രണ്ടാമത്തേത് വൽ മുജാഹിദ്, അല്ലാഹുവിന് വേണ്ടി മരിച്ചു എന്ന് പറയുന്ന വിധം ധർമ്മസമരങ്ങളിൽ പോയി ചോര ചിന്തി മരിച്ച ആളുകൾ, ശുഹദാക്കൾ എന്ന് പറയുന്ന ചില ആളുകൾ. മൂന്നാമത്തെ വിഭാഗം വൽ മുതസദ്ദിഖു ബിമാലിഹി, അല്ലാഹുവിന് വേണ്ടി സമ്പത്ത് ഒരുപാട് എടുത്തു കൊടുത്ത ആളുകൾ. മഹാനായ ഇബ്നുൽ ഖയ്യിം എന്നവരെ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഖുർആനിന്റെ പഠനം ചെറുതാണോ? അത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ, നിങ്ങളിൽ ആരാണോ ഏറ്റവും കൂടുതൽ ഖുർആൻ പഠിച്ചത്, അല്ലാഹുവിന്റെ അഹ്കാമുകൾ പഠിച്ചത്, ദീനിന്റെ ഫിഖ് മനസ്സിലാക്കിയത്, അവരാണ് നിങ്ങളിൽ ഏറ്റവും ഖൈർ. വഅല്ലമഹ, അത് പഠിപ്പിച്ചു കൊടുത്തതും. എന്നിട്ടെന്തേ നരകത്തിൽ പോകാൻ കാരണം എന്നറിയോ? ലിയുഖാല കദാ, വലിയ മുദരിസാണ്, വലിയ പണ്ഡിതനാണ്, വലിയ വാഇദാണ്, വലിയ പ്രഭാഷകനാണ്, ഇതറിയപ്പെടാൻ വേണ്ടി ചെയ്തതല്ലേ. ഖദ് ഖീൽ, അതൊക്കെ നാട്ടിൽ അറിഞ്ഞു, ആളുകളതറിഞ്ഞു, അതെല്ലായിരുന്നോ ലക്ഷ്യം എന്ന് പറഞ്ഞ് ഈ പണ്ഡിതനെ നരകത്തിലേക്ക് അല്ലാഹു എറിയുമെന്ന് ആദ്യം എറിയപ്പെടുന്നവരിൽ ആദ്യത്തെ ആൾ ഈ ദീൻ അല്ലാഹുവിന് വേണ്ടിയല്ലാതെ പഠിച്ചവരാണ്. ഇത് പണ്ഡിതന്മാരും മുഅല്ലിമീങ്ങളും മുദരിസീങ്ങളും ഖതീബുമാരും എന്നെ പോലെയുള്ള മിസ്കീൻമാരായ വാഇദീങ്ങളും ഒക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ധർമ്മസമരത്തിന് പോയി മരിച്ചു വീണു, എന്തിന്? വലിയ നേതാവാണ്, ധൈര്യവാനാണ്, അവനാണ് ആവേശത്തിന്റെ ആൾ, അവനാണ് സംഘടനയുടെ മുമ്പിൽ നിൽക്കേണ്ട ആള് എന്നൊക്കെ പറഞ്ഞു. എന്തിന്? ആർക്കു വേണ്ടി ചെയ്തു ഇതൊക്കെ? അല്ലാഹുവിനു വേണ്ടിയാണോ? അല്ല, നരകത്തിലേക്ക് വലിച്ചെറിയുന്ന. ദാനധർമ്മം ചെയ്ത ആള്, ചെറുതാണോ നമ്മുടെ ദാനധർമ്മം? സദഖയുടെ കൂലി എത്രയാ? അസ്സദഖത്തു റദ്ദുൽ ബലായ, അല്ലേ? നിങ്ങളുടെ പോക്കറ്റിലുള്ള മുഴുവൻ പൈസയും നമ്മുടെ ഉറൂസിലേക്ക് കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് ഹദീസിന്റെ അർത്ഥം ശരിക്കും വെച്ചാൽ മതിയാവും. എന്താ അതിന്റെയൊക്കെ കൂലി? പക്ഷെ അല്ലാഹു പറയാണ്, നിങ്ങളല്ലേ ഉറൂസ് വിജയിപ്പിച്ചത്, നിങ്ങളല്ലേ പള്ളിക്ക് പെയിന്റ് അടിച്ചു കൊടുത്തത്, നിങ്ങളല്ലേ അവിടുത്തെ മുസാലിമീങ്ങൾക്ക് ദർസിന് ഭക്ഷണത്തിന് സൗകര്യം ചെയ്തു കൊടുത്തത്, നിങ്ങളുടെ പേര് അവിടെ എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞില്ലേ,
നിങ്ങളുടെ പേര് നോട്ടീസിൽ അടിച്ചപ്പോ നാലാമതോ അഞ്ചാമതോ ആയിപ്പോയിട്ട് നിങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ, എന്റെ പേരെന്താ താഴെ വെച്ചത്? ഈ അസുഖത്തിന് ഞാൻ നൽകുന്ന പ്രതിഫലം നരകമാണ് എന്ന് അല്ലാഹു പറയുന്ന ഹദീസ് കേട്ടപ്പോ സുഹാബിയായ മുആവിയ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണുപോയി. അബൂ ഹുറൈറ തങ്ങൾക്ക് ഇങ്ങനെ ബോധം കിട്ടിയിരുന്നു എന്ന് കേട്ടപ്പോൾ ആലോചിച്ചപ്പോഴേക്കും തളർന്നുപോയി. കാരണം അവർ ധർമ്മസമരം ചെയ്യുന്നവരാ, അവർ ഇൽമു പഠിച്ചവരാ, ഒരുപാട് സംഭാവന ചെയ്യുന്നവരാ. മുആവിയ തങ്ങളൊക്കെ 10,000 ദിർഹമോ ദീനാറോ ആയിഷ ബീവിക്ക് എല്ലാ കൊല്ലം കൊടുത്തയക്കുമായിരുന്നു. അത്രയും വലിയ സഖിയ, ദാനധർമ്മം ചെയ്യുന്ന ആളാണ്, ജവാദാണ്, കരീമാണ്, ഇതൊക്കെ അല്ലാഹു സ്വീകരിക്കൂലേ എന്ന ഒരു ഭയം. നമ്മൾ ഇതിനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്. സബഖ ദിർഹമുൻ അൽഫ ദിർഹമിൻ, ഇൽമിന്റെ വിഷയത്തിൽ അങ്ങനെ പേടിക്കണമെന്നാണ് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുൻ അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. وَدِتُّ أَنْ يَتَعَلَّمَ النَّاسُ هَذَا الْعِلْمُ وَلَا يُنْسَبُ إِلَيَّ مِنْهُ شَيْءٌ. ഞാൻ കൊതിച്ചു പോവുകയാണ്, ആളുകൾ ഇൽമ് പഠിക്കണം, ആളുകൾ ദീൻ മനസ്സിലാക്കണം, ദീനിന്റെ മസലകൾ ഫിഖ് മനസ്സിലാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇസ്തിംബാത്തു ചെയ്ത ഇജ്തിഹാദ് ചെയ്ത എന്റെ ഇജ്തിഹാദ് ഈ മസലകൾ ജനങ്ങൾ മനസ്സിലാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ അതൊന്നും ഞാൻ പറഞ്ഞതാണെന്നോ എന്റെ പഠനത്തിന്റെ ഗവേഷണത്തിന്റെ ഫലമാണെന്നോ എന്നിലേക്ക് അത് ചേർത്തപ്പെടരുത് എന്നാണ് എന്റെ ആഗ്രഹം. ആര് പറയാങ്ങനെയല്ല, എനിക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. ഞാൻ പറഞ്ഞതാണ് ശരി, ആ മുലര് പറഞ്ഞത് തെറ്റാണ്. ഇങ്ങനെ മിഷന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫഖറും റിയാവും ഇങ്ങനെ വെച്ച് വളമ്പുന്ന കാലം എന്തൊരു വല്ലാത്ത കാലം റബ്ബേ. ഒരു ഇഹ്തിറാമും ഒരു ബഹുമാനവും ആദരവും ഉണ്ടായിരുന്ന കാലം ഇന്ന് അങ്ങനെയല്ല. ലിയതബാഹ ബിഹിന്നാസ്, ഇമാമുനൽ മാവർദി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുമ്പോൾ ഇമാം മാവർദിയെ സംബന്ധിച്ച് റഹ്മത്തുല്ലാഹി അലൈഹി മുഅല്ലിമീങ്ങൾ കേട്ടുപരിചയമുള്ള കിതാബ് ഓതുന്നവർക്കറിയാം ഇമാം അൽ മാവർദി തങ്ങൾ ഹദീസും ഫിഖ്ഹും എല്ലാം ഒരുപാട് ഒരുപാട് ഈ ലോകത്തിന് മനസ്സിലാക്കി തന്ന നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ ഇമാം ഇമാം അൽ മാവർദി തങ്ങൾ മരിക്കുന്ന സമയം വരെ ആ മഹാന്റെ ഒരൊറ്റ കിതാബും ലോകത്ത് പുറത്തിറങ്ങിയിട്ടില്ല. വഫാത്താകുന്ന സമയത്ത് സ്വന്തം സഹോദരനെ വിളിച്ചിട്ട് റൂം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ, ആ റൂമിനുള്ളിൽ ഞാൻ എഴുതി വെച്ച കിതാബുകളെല്ലാം ഉണ്ട് കേട്ടോ, അത് അല്ലാഹു സ്വീകരിക്കുകയാണെങ്കിൽ എന്റെ മരണശേഷം നിങ്ങൾ പബ്ലിഷ് ചെയ്തേക്കും, ജനങ്ങൾ അറിഞ്ഞോട്ടെ, വായിച്ചോട്ടെ, അതിന്റെ നുസ്ഖകൾ നിങ്ങൾ കോപ്പികൾ എടുക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിലോ, ടൈഗ്രീസ് നദിയില്ലേ, ഇറാഖിലെ ടൈഗ്രീസ് നദി, അവിടെ വെള്ളപ്പൊക്കം വരുമ്പോ ആയിരക്കണക്കിന് കിതാബുകൾ, ആയിരക്കണക്കിന് കിതാബുകൾ, 10,000 പേജുകൾ എല്ലാം വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടേക്കണം, ആരും പഠിക്കണ്ട. ഇപ്പൊ ചോദിച്ചത് അല്ലാഹു സ്വീകരിച്ചു എന്ന് എങ്ങനെ ഇമാമെ അറിയാ? അതിന് വഴിയുണ്ട്. ഞാൻ മരിക്കാൻ കിടക്കുമ്പോഴേ സഖറാത്തിന്റെ നേരമാകുമ്പോ ഞാൻ എന്റെ കൈ ഇങ്ങനെ മടത്തി പിടിച്ചിട്ടാണ് കിടക്കുക. കൈയിങ്ങനെ മലർത്തിയിട്ട് നമ്മളൊക്കെ പോവാ മരിക്കുന്ന നേരത്ത്. ഞാനിങ്ങനെ കൈ മലർത്തി പിടിക്കുമ്പോ നിങ്ങൾ വന്നിട്ട് എന്റെ കൈ ഇങ്ങനെ പിടിച്ചു നോക്കണം. എന്റെ കയ്യിൽ പിടിക്കുമ്പോ നിങ്ങളുടെ കൈ ഞാൻ മടക്കി പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഞാൻ നിങ്ങളുടെ കൈ മുറുക്കി പിടിക്കുകയാണെങ്കിൽ അറിയണം എന്റെ അമൽ അല്ലാഹു സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ എന്റെ കൈ പിടിക്കുമ്പോ ഞാൻ എന്റെ കൈ ഇങ്ങനെ മലർത്തി തന്നെ പിടിക്കുകയാണെങ്കിൽ അറിയണം ഞാൻ എഴുതി വെച്ച ഗ്രന്ഥങ്ങൾ അല്ലാഹുവിന് പൊരുത്തമാണ്, സ്വീകാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾക്കത് എത്തിച്ചു കൊടുക്കണം, പബ്ലിഷ് ചെയ്യണം, അതിന്റെ കോപ്പി എടുക്കണം, ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കണം, ആളുകൾ മുചാല്യമീങ്ങൾ പഠിക്കട്ടെ. മരിച്ചു പോകുമ്പോ കൈ പിടിച്ചപ്പോ പിടിച്ചില്ല എന്നാ ഇങ്ങനെ വെച്ചു, കൈ മലർത്തി പിടിച്ചെന്നെ പിടിച്ച കൈ പിടിക്കണില്ല. അങ്ങനെയാണ് ഇമാമുന മാവറദി തങ്ങളുടെ ഇൽമ് ലോകമറിയുന്നത്. എന്തുകൊണ്ട് ഒരു ഗ്രന്ഥം പുറത്തിറങ്ങുമ്പോ ആ ഗ്രന്ഥത്തിലൂടെ ആളുകൾ ഇൽമ് പഠിക്കുമ്പോ ഒരുപാട് ഒരുപാട് ഇൽമുണ്ട് എന്ന് മഹാനവറുടെ ഇൽമിനെ സംബന്ധിച്ച് ആളുകൾ പറയുകയോ പ്രശംസിക്കുകയോ ചെയ്യുമ്പോൾ ഒരുതരം റിയാഓ ഇജാബോ
തർക്കേടില്ലല്ലോ എന്ന തോന്നലോ, ഞാൻ ഉഷാറാണല്ലോ എന്ന ഭാവമോ വന്നു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് മഹാനവറുകൾ അറിയിച്ചു കൊടുത്തില്ല എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഈ കാലൊക്കെ ഇപ്പൊ എവിടെയാണ്? അല്ലാഹു നമുക്ക് അവന്റെ സമാധാനത്തിന്റെ തീരത്തേക്ക്, അവന്റെ മുമ്പിലേക്ക് വിനയാന്വിതരായി അല്ലാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ അല്ലാഹു തൗഫീക് നൽകട്ടെ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അല്ലാഹു സന്തോഷിപ്പിക്കട്ടെ.